ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്ന വീഡിയോ 10 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് 8, 2020. ചില തിരക്കുകളൊക്കെ കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴയൊക്കെ പെയ്ത് താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിലേക്കും റോഡുകളിലേക്കും ഒക്കെ വെള്ളം കയറിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ അറുപറ റൂട്ടിൽ നടത്തിയ ഒരു ചെറിയ സാഹസിക യാത്രയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ യാത്ര കാണാം.